എ മെലങ്കളിക് ഫീലിംഗ്. അതായത് മീൻസ് ബ്ലൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലൂ കോളർ എന്ന് പറയല്ലേ, ബ്ലൂ കോളർ ജോബും അല്ലാത്ത ജോബും ഉണ്ട്. ബ്ലൂ കോളർ ജോബ് എന്ന് പറഞ്ഞാൽ ഒരു മസിൽ പിടിച്ചുള്ള ഒരു അല്ല മസിൽ പിടിച്ചുള്ള ഒരു നടപ്പും ഇരിപ്പും. അങ്ങനെ അതുപോലെ തന്നെ ബ്ലൂവിന് വേറെ ഒരർത്ഥം എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൽ കഴിഞ്ഞു പോകുന്നയാൾ. അവരെ വാമാക്കി വിടുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അവരെ ചിൽഡ്രനാക്കി ഈ ബ്ലൂ ആയിട്ട് വരുന്ന ഈ മസിൽ പിടിച്ച് വരുന്നവരെ മസിലൊക്കെ അഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു വിടുക നമ്മുടെ ആ ഹോസ്പിറ്റാലിറ്റി കാരണം. പിന്നെ നമ്മുടെ സങ്കടപ്പെട്ട് വരുന്നവരെ നമ്മൾ വേണ്ടി കെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവളും വാമാവും. അതാണ് ബ്ലൂ വാം.